പ്രിയമുള്ളവർ, ഇത് ശശിപ്പാറയിലേക്കുള്ള വഴിയിലാണ്. ഞങ്ങൾ ഇവിടുന്നൊരു മുമ്പ് ഓഫ് റോഡായിരുന്നു. ശശിപ്പാറയിലേക്ക് കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് ഒരു ജീപ്പിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ശശിപ്പാറയിൽ അളകാപുരി വെള്ളച്ചാട്ടത്തിൻ്റെയും പാർക്കിംഗ് ഏരിയ. 40 രൂപയാണ് ഒരു കാറിന് പാർക്കിംഗ് ചാർജായി ഈടാക്കുന്നത്. ശശിപ്പാറയിലേക്കുള്ള വഴിയിലാണ്. നമുക്ക് ഒരു ജീപ്പിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പ് ഡ്രൈവറെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്? ബേബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ശശിപ്പാറ കുറച്ച് ഒരു 1 കിലോമീറ്റർ ദൂരമുണ്ട്. ജീപ്പിന് വാടക 500 രൂപയാണ്. നമ്മളിപ്പോൾ ശശിപ്പാറയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ശശിപ്പാറേൻ്റെ മുകളിലേക്ക് പോവുകയാണ്. നമ്മളിപ്പം ശശിപ്പാറേൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ മനോഹരമാണ്. ഈ കാണുന്നത് കർണാടക ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. അപ്പുറത്ത് സഞ്ചാരികൾ കുറവാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഇവിടെയുള്ളൊരു വള്ളിക്കുടിലാണ്. വേനൽക്കാലത്ത് വന്നിരിക്കാൻ മനോഹരമായ ഒരു സ്ഥലമാണ്.